ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يُصْلِحْ لَكُمْ أَعْمَالَكُمْ وَيَغْفِرْ لَكُمْ ذُنُوبَكُمْ وَمَنْ يُطِعِ اللَّهَ وَرَسُولَهُ فَقَدْ فَازَ فَوْزًا عَظِيمًا بِسْمِ اللَّهِ الرَّحْمَنِ الرَّحِيمِ فإذا قضيتم مناسككم فاذكروا الله كذكركم أو آباءكم أو أشد ذكرا فمن الناس من يقول ربنا آتنا في الدنيا وما له في الآخرة من خلاق ومنهم من يقول ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار أولئك لهم نصيب مما كسبوا والله سريع الحساب ربي اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ സർവശക്തനായ അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിലുടനീളം സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പരമാവധി ജീവിതത്തിൽ പകർത്തി യഥാർത്ഥ മുത്തഖുകളായി ജീവിക്കണം എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും തഖ്വയുള്ളവരായി ജീവിക്കാനും യഥാർത്ഥ മുത്തഖുകളായി മരണം വരിക്കാനും അവൻ്റെ മുത്തഖുകളായ അടിമകൾക്ക് വേണ്ടി ഒരുക്കി വെച്ച സ്വർഗത്തിൽ നമ്മുടെ മാതാപിതാക്കളോടൊപ്പം, നമ്മുടെ ഇണകളോടൊപ്പം, നമ്മുടെ മക്കളോടൊപ്പം റഹ്മാനായ റബ്ബ് നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച് ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്നായി
ആ പുണ്യഗേഹത്തെ ലക്ഷ്യമാക്കി വന്ന ഹാജിമാരായ ആളുകൾ നിറഞ്ഞ സന്തോഷത്തോടെ ചാരിതാർത്ഥ്യത്തോടെ ഉമ്മപറ്റ കളങ്കരഹിതരായി പാപരഹിതരായി അള്ളാഹുവിൻ്റെ സ്വർഗമാകുന്ന പ്രതിഫലം പ്രതീക്ഷിച്ച് ആഗ്രഹിച്ച് അത് ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടെ തിരിച്ച് അവരുടെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ കഴിഞ്ഞ് അവരുടെ നാടുകളിലേക്ക് മടങ്ങാതിരിക്കുകയും മടങ്ങിക്കൊണ്ടിരിക്കുകയുമാണ്. ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെയും അവസാനിച്ചിരിക്കുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അറബികളായ ആളുകൾ അവരുടെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ അവസാനിക്കുമ്പോൾ അറബികൾ അവിടുത്തെ മിനയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഓരോരോ ഗോത്രങ്ങൾ പ്രത്യേകമായി ഒരുമിച്ചുകൂടി അവരുടെ കാരണവന്മാരെ പറ്റി, അവരുടെ പിതാക്കന്മാരെ പറ്റി, പിതാമഹന്മാരെ പറ്റിയൊക്കെ, പൂർവികരെ പറ്റിയൊക്കെ, അവരുടെ പ്രവർത്തനങ്ങളെപ്പറ്റിയും അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെപ്പറ്റിയൊക്കെ എടുത്തു പറഞ്ഞ് പുകഴ്ത്തി അതുപോലെ തന്നെ അതിനെ സ്മരിച്ചുകൊണ്ടൊക്കെ ചെയ്യുന്നൊരു സമ്പ്രദായം അറബികൾക്കിടയിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച വചനമാണ് വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തു ബഖറയുടെ 200 മുതൽ 201, 202 തുടങ്ങിയ ആയത്തുകൾ. അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല അവർക്കായി പാരായണം ചെയ്യാൻ അല്ലെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ് വിശുദ്ധ ഖുർആനിലൂടെ. فَإِذَا قَضَيْتُمْ مَنَاسِكَكُمْ നിങ്ങളുടെ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ നിർവഹിച്ചു കഴിഞ്ഞാൽ, അവസാനിച്ചു കഴിഞ്ഞാൽ, فَذْكُرُوا اللَّهَ നിങ്ങൾ അല്ലാഹുവിനെ സ്മരിക്കണം, അല്ലാഹുവിനെ ഓർക്കണം. كَذِكْرِكُمْ آبَاءَكُمْ നിങ്ങളുടെ പിതാക്കന്മാരെ നിങ്ങൾ സ്മരിക്കുന്നത് പോലെ, അവരെ നിങ്ങൾ പ്രകീർത്തിച്ചിരുന്നത് പോലെ, ഔ അശദ്ദ ദിക്റൻ അതല്ലെങ്കിൽ അതിനേക്കാൾ കഠിനമായി ശക്തമായി അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കണം, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. എന്നിട്ട് അല്ലാഹു പറയുന്നു ഫമിനന്നാസ് ജനങ്ങളിലുണ്ട് മൈ യഖൂലു റബ്ബന ആതിനാ ഫിദ്ദുനിയ അവരല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവിനോട് തേടുന്നത്, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ദുനിയാവിൽ നന്മ പ്രദാനം ചെയ്യണേ എന്നാണ് അവർ പ്രാർത്ഥിക്കുന്നത്. വമാലഹു ഫിൽ ആഖിറത്തി മിൻ ഖലാഖ് അത്തരക്കാരായ ആളുകൾക്ക് പരലോകത്ത് യാതൊരു ഓഹരിയും ഉണ്ടാവുകയില്ല. പടച്ചോനെ ദുനിയാവിൽ നന്മ തരണേ, ദുനിയാവിൽ സുഖം ഉണ്ടാവണേ, ദുനിയാവിൽ ഐശ്വര്യം ഉണ്ടാകണേ, ദുനിയാവിൽ ഞങ്ങൾക്ക് ഇന്നത് ഇന്നതൊക്കെ തരണേ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് പരലോകത്തെ ഓർക്കാതെ സ്മരിക്കാതെ പരലോകത്തെ കുറിച്ച് അള്ളാഹുവിനോട് ചോദിക്കാത്ത ആളുകൾക്ക് നാളെ പരലോകത്ത് ഓരോഹരിയും ഉണ്ടാവുകയില്ല. എന്നാൽ അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല പറഞ്ഞു എല്ലാവരും അങ്ങനെയല്ല. വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനാ വഫിൽ ആഖിറതി ഹസനാ വഖിനാ അദാബന്നാർ വമിൻഹും അവരിലുണ്ട് മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനാ പടച്ചോനെ ദുനിയാവിൽ ഞങ്ങൾക്ക് നന്മ നീ പ്രദാനം ചെയ്യണേ, ദുനിയാവിൽ സുഖം നൽകണേ അല്ല, ആരോഗ്യം നൽകണേ അല്ല, ആയുസ് നൽകണേ അല്ല, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകണേ റബ്ബേ, കച്ചവടങ്ങളിൽ, വ്യവസായങ്ങളിൽ, വ്യവഹാരങ്ങളിൽ, ജോലിയിൽ, അതുപോലെ തന്നെ മക്കളിൽ, സന്താനങ്ങളിൽ കൺകുളിർമ നൽകണേ, വീടുണ്ടാകണേ, സൗകര്യം ഉണ്ടാകണേ, കടങ്ങൾ വീടണേ, ഇങ്ങനെ ഇത്യാദി ദുനിയാവിൻ്റെ നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ആ ദുനിയാവിൻ്റെ നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിനേക്കാൾ വലിയ പരലോകത്തെ മറന്നു പോകാതെ
വഫിൽ ആഖിറത്തി ഹസന, പടച്ചവനെ ഈ ദുനിയാവിൽ മാത്രം പോരാ, എന്നെന്നും അവശേഷിക്കുന്ന ഒരിക്കലും നശിക്കാത്ത ഈ ദുനിയാവിനേക്കാൾ എന്നെന്നും ബാക്കിയാകുന്ന പരലോകത്ത് അവിടുത്തെ രക്ഷയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, വിജയത്തിന് വേണ്ടി, അവിടുത്തെ സൗഭാഗ്യത്തിന് വേണ്ടി, ആ സ്വർഗത്തിന് വേണ്ടി, ആ പരലോകത്തിലെ മോചനത്തിന് വേണ്ടി പടച്ചവനെ ആ പരലോകത്തും ഞങ്ങൾക്ക് നന്മ നീ പ്രദാനം ചെയ്യണമെന്ന് പരലോകത്തെ മറക്കാതെ പ്രത്യേകമായി ഓർമ്മിച്ചുകൊണ്ട് അല്ലാഹുവോട് പ്രാർത്ഥിക്കുന്നവരും ജനങ്ങളിലുണ്ട്. കൂടെ അവർ അല്ലാഹുവോട് പ്രാർത്ഥിക്കുകയാണ്, വഖിന അദാബന്നാർ, പാരത്രിക ലോകത്തെ ആ നരകത്തിന്റെ വിറകായി തീരുന്ന ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ എന്നുകൂടെ ആ ആളുകൾ അടിവരയിട്ട് കൊണ്ട് അല്ലാഹുവോട് പ്രാർത്ഥിക്കുന്നതാണ്. അവരെ പറ്റി അല്ല പറഞ്ഞത്, ഉലായിക ലഹു നസീബും മിമ്മാ കസബൂ, അവർ ഈ ദുനിയാവിൽ സമ്പാദിച്ചതിന്റെ, അവരധ്വാനിച്ചതിന്റെ ഫലമായിക്കൊണ്ട് അവർക്ക് വലിയൊരു വിഹിതമല്ല നാളെ പരലോകത്തും മാറ്റിവെച്ചിട്ടുണ്ട്. വല്ലാഹു സരീഉൽ ഹിസാബ്, അല്ലാഹു റബ്ബു സുബ്ഹാനഹു വതആല അതിവേഗത്തിൽ കണക്ക് കൂട്ടുന്നവനാണ്. ഓരോ മനുഷ്യന്റെയും പ്രവർത്തനങ്ങളെ പറ്റി, നന്മ തിന്മകളെ പറ്റി, ആ മനുഷ്യന്റെ ഉദ്ദേശത്തെ പറ്റി, അവന്റെ നിയ്യത്തുകളെ സംബന്ധിച്ച്, ആ സാഹചര്യത്തെ പരിഗണിച്ച്, അവന്റെ ഉന്നത്തെ സംബന്ധിച്ച് നല്ലതുപോലെ അറിഞ്ഞ് അവന്റെ പ്രവർത്തനങ്ങൾക്ക് തക്കതായ പ്രതിഫലങ്ങളെ കണക്ക് കൂട്ടാൻ അല്ല എത്രയോ വലിയവനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഹജ്ജ് കഴിഞ്ഞു, നിങ്ങൾ ആലോചിച്ച് നോക്ക് ഹജ്ജിൽ എന്താ നടക്കുന്നത്. ഹജ്ജിന്റെ ഓരോരോ ദിവസങ്ങളിലും യൗമു തർവിയയിൽ, അതുപോലെ തന്നെ യൗമു അറഫയിൽ, അതുപോലെ തന്നെ യൗമു നഹറിൽ, അതിനുശേഷമുള്ള യൗമുൽ ഖർറിൽ, അതിനുശേഷമുള്ള അയ്യാമു തശ്രീഖിൽ, ഈ ദിവസങ്ങളിലൊക്കെയും നടക്കുന്നത് എന്താണ്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു അല്ല. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകിയിട്ടാണ്, നിന്റെ വിളി കേട്ടിട്ടാണ്, മറ്റാരുടെയും വിളി കേട്ടിട്ടല്ല, ആരെയും കണ്ടിട്ടല്ല, ആരെയും പ്രതീക്ഷിച്ചിട്ടല്ല അല്ല, ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ ചാണ്ടി ഇത്രയും പ്രയാസങ്ങൾക്കൊടുവിൽ, ശാരീരികമായ അവശതക്കൊടുവിൽ ഞങ്ങൾ കടന്നു വന്നത് റബ്ബേ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകിയിട്ടാണ്, നിന്റെ വിളിക്കു മറുപടിയായിട്ടാണ്, ലാ ശരീക ലക, നിനക്കൊരു പങ്കുകാരനുമില്ല അല്ലാ, നിന്റെ കൂടെ ഒരാളുമില്ല അല്ലാ, നീ മാത്രമാണ് ഞങ്ങളുടെ കൽബിലുള്ളത്, നീയല്ലാത്ത മറ്റാരുമില്ല, മറ്റാരെ കുറിച്ചും ചർച്ചയില്ല, ഓർമ്മയില്ല. ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക്, സകല സ്തുതികളും നിനക്കാണ്, സകല സ്തോത്രങ്ങളും നിനക്കാണ്, എല്ലാ ഹംദുകളും നിനക്കാണ്. അല്ലാഹുവോട് പറയാൻ, ആ അല്ലാഹ് മാത്രമാണ് ഹജ്ജിന്റെ ഓരോ നിമിഷങ്ങളിലും ആ ഹാജിമാരുടെ നാവുകളിൽ, അവരുടെ മനസ്സുകളിൽ, അവരുടെ ദിക്റുകളിൽ, അവരുടെ പ്രാർത്ഥനകളിൽ അല്ലാഹാണ്. ആ ഹജ്ജിന്റെ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞവരോട് അത് കഴിഞ്ഞ് മിനയിൽ താമസിച്ച് മിനയിൽ ഒരുമിച്ചുകൂടി ഓരോരുത്തരും തങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ പറഞ്ഞപ്പോ നേതാക്കന്മാരെ പറ്റി, കാരണവന്മാരെ പറ്റി പറഞ്ഞപ്പോ അല്ല പറഞ്ഞത്, നിങ്ങളുടെ കാരണവന്മാരെ പറ്റി സ്മരിക്കുന്നത് പോലെ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ സ്മരിക്കേണ്ടത് രാജാധിരാജനായ മാലിക്കുൽ മുലൂക്കായ അല്ലാനെയാണ്. ഇത് ഹജ്ജുമായി ബന്ധപ്പെട്ട മാത്രം കാര്യമല്ല, ഇതിലൂടെ അല്ല ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, വിശ്വാസികളായ ആളുകൾ മരിക്കുന്നത് വരെ ഒരിക്കലും മറന്നുപോകാത്തൊരു പാഠം അല്ല ഇതിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, വിശ്വാസികളുടെ ജീവിതത്തിൽ മരിക്കുന്ന അവസാന സെക്കൻഡ് വരെ അവന്റെ റൂഹ് തൊണ്ടക്കുഴിയിലേക്ക് കയറി വന്ന് അവന്റെ ശരീരത്തിൽ നിന്ന് വേർപ്പെട്ടു പോകുന്നത് വരെ അവന്റെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത അല്ലാഹുവിനെ പറ്റിയാണ്. അള്ളാഹനെ പറ്റിയുള്ള ഓർമ്മയിൽ നിന്ന്, സ്മരണയിൽ നിന്ന്, ചിന്തയിൽ നിന്ന് ഒരു വിശ്വാസി വിട്ടു നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല, ഒരു സെക്കൻഡ് പോലും, മൈക്രോ സെക്കൻഡ് പോലും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബു സുബ്ഹാനഹു വതആല നേർക്കുനേരെ അള്ളാഹു വിശ്വാസികളെ വിളിച്ചുകൊണ്ട് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്.
സൂറത്തുൽ അഹ്സാബിന്റെ 41-42 ആയത്തുകളിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വാസികളെ വിളിച്ചു പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ, വിശ്വാസികളെ നിങ്ങൾ അല്ലാഹനെ ഓർക്കണേ, ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ, കുറച്ചോർക്കാനല്ല അല്പം ഓർക്കാനല്ല, നിങ്ങൾ അല്ലാഹുവിനെ ധാരാളം ധാരാളമായി നിങ്ങൾ ഓർക്കണേ. സുഹൃത്തുക്കളെ, വിശ്വാസികളെ, ഒന്ന് നല്ലതുപോലെ മനസ്സിൽ നെഞ്ചിൽ കൈവച്ചൊന്ന് ചോദിച്ച് ഒരു ദിവസത്തിന്റെ 24 മണിക്കൂറുകളിൽ ഉണർന്നിരിക്കുന്ന നിമിഷങ്ങളിൽ ആരെ പറ്റിയാണ് നമ്മൾ ധാരാളം ധാരാളമായി നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ കടന്നു വരുന്ന ചിന്ത ആരെയെ പറ്റിയിട്ടാണ്, അല്ലെങ്കിൽ എന്തിനെ പറ്റിയിട്ടാണ്, റഹ്മാനായ റബ്ബിനെ പറ്റിയാണോ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചു വരുന്ന കടന്നു വരുന്ന ആലോചനകൾ എന്താ? അല്ല പറയാൻ, വിശ്വാസികളെ, ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ, ധാരാളം ധാരാളമായി നിങ്ങൾ ഓർക്കണേ. വസബ്ബിഹൂഹു ബുക്റതം വഅസീലാ, രാവിലെയും വൈകുന്നേരവും നിങ്ങൾ അല്ലാഹുവിനെ ഇങ്ങനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കണേ, നിങ്ങൾ അല്ലാഹുക്ക് തസ്ബീഹ് ചെയ്യണേ, റബ്ബിനെ നിങ്ങൾ വാഴ്ത്തണേ, അല്ലാഹുവിനെ നിങ്ങൾ മഹത്വപ്പെടുത്തണേ, അല്ലാഹുവിനെ നിങ്ങൾ പുകഴ്ത്തണേ. അല്ലാഹുവിനെ വാഴ്ത്തുകയാണ് നമ്മൾ, അല്ലാഹുവിനെ പുകഴ്ത്തുകയാണ് നമ്മൾ. എപ്പോ? ഓരോ നമസ്കാര ശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, എന്താ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല, രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മൾ അല്ലാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയാണ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ നീ എത്ര പരമപരിശുദ്ധനാണ് അല്ലേ. വാഹനത്തിലേക്ക് കാലെടുത്തു വെച്ച് വാഹനത്തിന്റെ സീറ്റിൽ ഇരിപ്പുറപ്പിച്ച് അതിന്റെ സ്റ്റെയറിംഗുകളിൽ ഹാൻഡിലുകളിൽ കൈകൾ വെക്കുമ്പോ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖരിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. സുബ്ഹാനല്ലദീ സഖറ ലനാ, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, പുകഴ്ത്തുകയാണ്, ആരെ? അല്ലാഹുവിനെ പരിശുദ്ധിപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, ഒരൽപ്പം വെള്ളം കുടിച്ചാൽ, ഒരൽപ്പം ഭക്ഷണം കഴിച്ചാൽ, ഒന്ന് തുമ്മിയാൽ നമ്മൾ എന്താ പറയുന്നത്? അൽഹംദുലില്ലാ, അല്ലാഹുവേ നിനക്കാണ് സ്തുതി, റബ്ബേ നിനക്കാണ് സ്തുതി, അല്ലാഹനെ സ്തുതിക്കുകയാണ്. അഞ്ചു നേരങ്ങളിൽ ആ ബാങ്കിന്റെ അലയൊളികൾ കേൾക്കുമ്പോ ആദ്യമായി ലോകം കേൾക്കുന്നത് എന്താ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവേ നീയാണ് ഏറ്റവും വലിയവൻ. ഇത് പറയാണ് വിശ്വാസി. പക്ഷേ മുസ്ലിം ഉമ്മത്തിന്റെ ഒരു സങ്കടം എന്താണെന്നറിയോ? മുസ്ലിം ഉമ്മത്ത് പറയുന്ന പല വാക്കുകളും അർത്ഥമാക്കുന്ന ആശയവും അർത്ഥവും എന്താണെന്ന് പലപ്പോഴും നമുക്ക് പോലും മനസ്സിലാകാതെ പോകാറുണ്ട്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ വാഴ്ത്തുകയാണ്, പക്ഷെ നമുക്ക് അറിഞ്ഞുകൂടാ എന്താണ് ആ പറയുന്നതിന്റെ അർത്ഥം എന്താണ്, ആശയം എന്താണ്, അത് എന്തിനെയാണ് ഓർമ്മിപ്പിക്കുന്നത് എന്ന് പലപ്പോഴും അറിയാതെ പോകുന്നു. നമ്മുടെ ഇബാദത്തുകളുടെ അകക്കാമ്പുകൾ ചോർന്നു പോകുന്നത് ഇത്തരം പ്രയാസങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു ഓർമ്മപ്പെടുത്തൽ, വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞൊരു കാര്യമാണ്, അള്ളാഹനെ നിരന്തരമായി ഓർമ്മയുണ്ടാകണം, അള്ളാഹനെ കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാകണം, അത് വിട്ടുപോകാൻ പാടില്ല. നിങ്ങൾ എന്തിലും ആയിക്കോളൂ, കച്ചവടത്തിലോ തിരക്കിലോ ബിസിനസ്സിലോ എന്തിലുമാകാം, നിങ്ങൾ ഏത് ജോലിയിലും വ്യാപൃതരാകാം, പക്ഷേ അല്ലയെ മറന്നു പോകരുത്, അള്ളാഹുവിനെ നിങ്ങളെ പറ്റി മറന്നു പോകരുത്. വെള്ളിയാഴ്ചയിൽ വിശ്വാസികളായ ആളുകളോട് ഒരല്പസമയം ഒന്ന് ഒരുമിച്ചിരിക്കാൻ അല്ലേ അള്ളാഹു ആവശ്യപ്പെട്ടതാണ്. പ്രത്യേകമായി മുഅ്മിനുകൾക്ക്, വിശ്വാസികൾക്ക്, മുസ്ലിം ഉമ്മത്തിന് അള്ളാഹു ഒരുമിച്ചുകൂടാൻ, ആ ഒരുമിച്ചുകൂടലിന്റെ പ്രാധാന്യത്തിന് വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തിയ മതമാണ്, ശരീഅത്താണ്, ശറാണ് യൗമുൽ ജുമുഅ. അതിനെപ്പറ്റി പറഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞെന്താ അറിയുന്നത്? ആ ജുമുഅയെ പറ്റി പറഞ്ഞപ്പോ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞെന്താ? യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, വിശ്വാസികളെ, ഈമാനുള്ളവരെ, ഖൽബിൽ ഈമാനുള്ളവരെ,
വെള്ളിയാഴ്ച ദിവസത്തിലെ ആ ജുമഅയിൽ ദിവസത്തിലെ നമസ്കാരത്തിന് വേണ്ടി നിങ്ങൾ വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ധൃതിയിൽ പോകണേ, ഒരൽപസമയം നിങ്ങൾ കാത്തു നിൽക്കാതെ വേഗത്തിൽ നിങ്ങൾ പോകണേ. എവിടേക്ക് നിങ്ങൾ പോകണം? ഇലാ ദിക്രില്ലാ, നിങ്ങൾ പള്ളിക്ക് പോകണമെന്നല്ല അല്ലാഹ് പറഞ്ഞത്, ഇലാ ദിക്രില്ലാ, അല്ലാഹനെ കുറിച്ചുള്ള ഓർമ്മയിലേക്ക്, അല്ലാഹനെ കുറിച്ചുള്ള ഓർമ്മയിലേക്ക് നിങ്ങൾ പോകണം. എങ്ങനെ പോകണം? നടന്നു നടന്ന് സമയം ലേറ്റാക്കിയല്ല, ഫസഅഉ ഇലാ ദിക്രില്ല, അല്ലാഹനെ പറ്റിയുള്ള സ്മരണയിലേക്ക്, ഓർമ്മയിലേക്ക്, ചിന്തയിലേക്ക് അതിവേഗത്തിൽ നിങ്ങൾ പോകണം. വദറുൽ ബൈഉ, കച്ചവടത്തിലാണോ, തൽക്കാലം മാറ്റിവെക്ക്, ഒഴിവാക്ക്. എന്നിട്ട് അല്ലാഹ് പറയാണ്, നേർക്ക് നേരെ ചിലപ്പോ ആലോചിക്കുമ്പോ അത് ആ അത് ആ കച്ചവടം ഒഴിവാക്കുന്നത് ഒരു നഷ്ടമായി തോന്നാം. അത് അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അങ്ങനെ തോന്നുന്നത്. ശരിക്കും നല്ലതുപോലെ ആലോചിച്ച് ഒന്ന് മനസ്സിരുത്തി ആലോചിക്കുകയാണെങ്കിൽ കാര്യത്തിന്റെ നിജസ്ഥിതിയെ പറ്റി ശരിക്കൊന്ന് അപഗ്രഥിച്ച് വിശകലനം ചെയ്തു പഠിക്കുകയാണെങ്കിൽ ആ കച്ചവടം അവിടെ ഒഴിവാക്കി വരലാണ് നിനക്ക് അവിടെ കച്ചവടം നടത്തുന്നതിനേക്കാൾ ഉത്തമമെന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല. കാരണം നിന്റെ കച്ചവടത്തിൽ ലാഭം ഉണ്ടാക്കണമെങ്കിൽ അത് തീരുമാനിക്കേണ്ടവൻ മേലുള്ളവനാ. ആ മേലുള്ളവന് വേണ്ടി ആ തൽക്കാലം നേരത്തെ കച്ചവടം ഒഴിവാക്കിയിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അതെനിക്കല്ല വേറെ വഴിയിലൂടെ ഇരട്ടിയായി തരുമെന്ന് നീ ചിന്തിച്ചാൽ ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ, നിനക്ക് മനസ്സിലാകും, അതാണ് നിനക്ക് ഏറ്റവും ഉത്തമമെന്ന്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അല്ല പറഞ്ഞു, അധിക സമയമൊന്നും വേണ്ട, അല്പസമയം മതി, ആഴ്ചയിൽ അല്പസമയം. ഫഇദാ ഖുലിയത്തി സ്വലാത്ത്, ആ നമസ്കാരം നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞാൽ, ഫന്തശിറു ഫിൽ അർള്, ഭൂമിയിൽ വ്യാപിച്ചോ, നിങ്ങൾ വ്യാപിച്ചോ, വ്യാപരിച്ചോ, ഭൂമിയിലേക്ക് പോയിക്കോ, നിന്റെ ജോലിയിലേക്ക് തേടിക്കോ, ബാക്കി പരിപാടികളൊക്കെ തുടങ്ങിക്കോ. ഫന്തശിറു ഫിൽ അർള് വബ്തഗൂ മിൻ ഫളിലില്ലാ, എന്നിട്ട് അല്ലാഹുവിന്റെ ഫളില് തേടിക്കോ, അള്ളാഹുവിന്റെ ഫളില് നീ തേടിക്കോ, അള്ളാഹു നൽകിയ ഫളില് നിനക്ക് തേടാം. കച്ചവടത്തിലോ ജോലിയിലോ ഓഫീസിലോ ബിസിനസ്സിലോ എങ്ങനെയെന്ന് വെച്ചാൽ നിനക്ക് തേടി, നിനക്ക് സമ്പാദിക്കാം. എന്നിട്ട് അല്ലാഹു പറയുന്നു, വദ്കുറുല്ലാഹ കസീറൻ, വദ്കുറുല്ലാഹ കസീറൻ, ആ പണികളിൽ വ്യാപൃതമായി ദുനിയാവിൽ ഏർപ്പെടുമ്പോഴും വദ്കുറുല്ലാഹ കസീറൻ, ധാരാളം ധാരാളമായി അള്ളാഹുവിനെ ഓർക്കണം, അല്ലാഹനെ സ്മരിക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾക്ക് അല്ലാഹു വിജയം നൽകും. നിങ്ങളുടെ ഏതു പണികളിലും എന്ത് ജോലികളിലും ഏതു കാര്യങ്ങളിലും നിങ്ങൾ ഏർപ്പെടുകയാണ്, പക്ഷേ അല്ലാഹുവിനെ പറ്റിയുള്ള ഓർമ്മ അത് വിടാതെ മുറുകെ പിടിച്ചിട്ടാണ് നിങ്ങളുടെ പണികൾ നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വിജയമുണ്ടെന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല, അല്ലാഹു നമ്മെ അതിന് സഹായിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ വിട്ടിട്ടുള്ള ഒരു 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 ചിന്ത, ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. റബ്ബിനെ മറന്നുകൊണ്ടുള്ള ഒരു സെക്കൻഡ് പോലും വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, അള്ളാഹുവിനെ ശരിക്കും ഓർക്കുന്ന അള്ളാഹന്റെ അടിമകളുണ്ട്. ആ അടിമകൾ നിന്നുകൊണ്ട് അള്ളാഹനെ ഓർക്കുന്നവർ, നിൽക്കാൻ കഴിയാതെ ഇരുന്നു കൊണ്ട് കസേരകളിലോ അതല്ലെങ്കിൽ അതിന് പറ്റിയ സൗകര്യങ്ങളിലോ നീണ്ടു നിവർന്നു നിൽക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുന്നവർ, നിന്നും ഇരുന്നും അള്ളാഹുവിനെ സ്മരിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ കിടന്നുകൊണ്ട് ചെരിഞ്ഞ് പാർശ്വങ്ങളിൽ കിടന്ന റബ്ബിനെ സ്മരിക്കുന്നവരുണ്ട് അള്ളാഹുവിന്റെ അടിമകളിൽ. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ പറ്റി ആലോചിച്ച് ചിന്തിക്കുന്ന ആളുകൾ അവർ അള്ളാഹുവിനെ പരിശുദ്ധിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ല പറയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അത്തരം അടിമകളുടെ കൂട്ടത്തിലാണ് ഞാനും നിങ്ങളും ഓരോരുത്തരും ഉൾപ്പെടേണ്ടത് എന്ന് നമ്മൾ ഓരോരുത്തരും പ്രത്യേകമായി മനസ്സിലാക്കണം. മഹാനായ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മസലുൽ ലദീ യദ്കുർ റബ്ബഹു വല്ലദീ ലാ യദ്കുർ, തന്റെ റബ്ബിനെ രക്ഷിതാവിനെ ഓർക്കുന്നവന്റെയും ഓർക്കാത്തവന്റെയും ഉപമ, ഓർക്കുന്നവന്റെ ഉപമ മസലുൽ ഹയ്യി, ജീവനുള്ളവന്റെ ഉപമയാണ്. ഈ ശരീരത്തിൽ ഈ ബോഡിയിൽ റൂഹുണ്ടെങ്കിൽ, ജീവനുണ്ടെങ്കിൽ അപ്പോഴാണ് ഇതിന് വിലയുള്ളൂ.
ആ റൂഹ് നഷ്ടപ്പെട്ട ഇത് കേവലം ജഡമാണ്, ഒന്നിനും കൊള്ളാത്ത അനക്കമില്ലാത്ത നിശ്ചലമായ ജഡമാണ്, ഒന്നിനും കഴിയാത്ത, ഒന്നും ചെയ്യാൻ കഴിയാത്ത, യാതൊരു വികാര വിചാരങ്ങളുമില്ലാത്ത, ചലനങ്ങളുമില്ലാത്ത, മിടിപ്പില്ലാത്ത, തുടിപ്പില്ലാത്ത ഒരു ജഡമാണിത്. ആ റൂഹും ജസദും ഒരുമിക്കുന്ന അവസ്ഥയാണ് അള്ളാഹുവിനെ സ്മരിക്കുന്നവന്റെ ഉപമ. അള്ളാഹുവിനെ സ്മരിക്കാത്തവന്റെ ഉപമ എന്ന് പറയുന്നത് ആ റൂഹ് നഷ്ടപ്പെട്ടാൽ ആ ശരീരം ഏതുപോലെയാണോ അതുപോലെയാണ് അള്ളാഹുവിനെ സ്മരിക്കാത്തവന്റെ ഉപമയെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ റബ്ബിനെ സ്മരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ ഞാനും നിങ്ങളും ഓരോരുത്തരും ഉണ്ടാകേണ്ടത്. റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മ എപ്പോഴും ഉണ്ടാവണം, എല്ലായിടത്തും ഉണ്ടാവണം. നമ്മളെ തെറ്റുകളിൽ നിന്ന് നമ്മെ മാറ്റി നിർത്താൻ, നമസ്കാരത്തെ പറ്റി പറഞ്ഞ അഞ്ചു നേരത്തിൽ നമ്മൾ ഓരോരുത്തരും നിർബന്ധമായി നമസ്കരിക്കുക. നമസ്കാരത്തെ പറ്റി പറഞ്ഞപ്പോൾ പോലും അല്ല പറഞ്ഞെന്താ, മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ആ തൂരിസീന പർവ്വതത്തിന്റെ തുവാ താഴ്വരയിൽ വിളിച്ചു വരുത്തി പ്രവാചകനായി തിരഞ്ഞെടുക്കുമ്പോ മൂസാബിയോടുള്ള പറഞ്ഞു, അഖിമി സ്വലാത ലിദിക്രി, മൂസ നീ നമസ്കാരം നിലനിർത്തണം എന്നെ സ്മരിക്കുന്നതിന് വേണ്ടി. അഞ്ചു നേരം നിസ്കരിക്കണം അള്ളാഹിനെ സ്മരിക്കാനാ. ഏത് ആരാധനയും അള്ളാഹുവിനെ സ്മരിക്കാനും അള്ളാഹിനെ ഓർക്കാനും വേണ്ടിയാണ്. അള്ളാഹുവിനെ ഓർക്കാനാണ് നിരന്തരമായി ദിക്റുകളും ദുആകളുമായി നമ്മൾ പ്രാർത്ഥനകളുമായി നമ്മുടെ നാവുകളിൽ നിന്ന് നനഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് റബ്ബിനെ സ്മരിച്ചുകൊണ്ടിരിക്കാൻ സഹായകമാകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. മരിക്കുന്നതുവരെ അള്ളാഹുവിനെ സ്മരിച്ച് റബ്ബിനെ ഓർത്ത് റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മകളുമായി ജീവിക്കാൻ, ആ ഓർമ്മകളോടുകൂടി മരണപ്പെടാൻ അള്ളാഹു നമ്മെ എവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നൽ ഹംദലില്ലാ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വല ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വനുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനൽ ഹബീബി മുഹമ്മദിൻ വഅല ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ചും ജീവിക്കണ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ ഏവരെയും അതിന് അനുഗ്രഹിക്കുമാറാവട്ടെ. വിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മുടെ നാട് കനത്ത മഴയിലും അതുപോലെ തന്നെ പേമാരിയിലും കാറ്റിലുമൊക്കെ പലയിടങ്ങളിലും പലതരത്തിലുള്ള നാശനഷ്ടങ്ങളും ജീവഹാനികളുമൊക്കെ സംഭവിച്ചതായി നമ്മൾ വാർത്തകളിലൂടെ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുകയും അറിയുകയും ചെയ്യുന്നു. ഉരുൾപൊട്ടലുകളും അതുപോലെ തന്നെ വെള്ളപ്പൊക്കങ്ങളുമൊക്കെയായി ഓരോ ഇടങ്ങളിലായി മഴ കനക്കും തോറും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മഴയ്ക്ക് വേണ്ടി തേടുമ്പോൾ അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ എന്ന് ഉപകാരപ്രദമായ അഥവാ നമുക്ക് അനുകൂലമായി വരുന്ന മഴയ്ക്ക് വേണ്ടി തേടുകയും അഥവാ മഴ നമ്മുടെ ആവശ്യത്തിൽ അധികമായി നമുക്ക് പ്രയാസമുണ്ടാക്കുമെങ്കിൽ അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന എന്ന് പ്രാർത്ഥിക്കുകയും അല്ലാഹുവേ ഇത് ഞങ്ങളിൽ നിന്ന് നീക്കിത്തരണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചതാണ്. അലൽ ആകാബി വൽ ഇറാബി എന്നൊക്കെ പറഞ്ഞ് അഥവാ ജനങ്ങളുടെ താമസമില്ലാത്ത കുന്നുകളിലേക്ക്, മരങ്ങളിലേക്ക്, അതല്ലെങ്കിൽ താഴ്വരകളിലേക്കൊക്കെ നീക്കണമെന്ന് പ്രാർത്ഥിക്കണമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട് പ്രവാചകന്റെ വാക്കുകളിൽ. നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നിറഞ്ഞു നിൽക്കുമ്പോഴും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഏറെ സുരക്ഷിതരും നിർഭയമുള്ളവരുമായി സുരക്ഷിതരായി സമാധാനപൂർവ്വമായി ജീവിക്കണം. ഇതൊരു വലിയ കാര്യമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. ഏത് സമയത്തും സുരക്ഷിതരാണെന്ന് നമ്മൾ വിചാരിക്കുന്ന നമ്മൾ പോലും അപകടത്തിൻ്റെ മുൾമുനയിൽ എത്തിപ്പെടാൻ, അപകടത്തിൻ്റെ ഇരകളാകാൻ അധിക സമയമൊന്നും വേണ്ട. എപ്പോൾ വേണമെങ്കിലും കാലാവസ്ഥ എങ്ങോട്ടും മാറി മറിയാം. നിങ്ങൾ ഉരുൾപൊട്ടലുകൾ എടുത്ത സ്ഥലങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ അവസ്ഥ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എല്ലാ കൊല്ലവും ഒരു സ്ഥലത്തൊന്നുമല്ല ഉരുൾപൊട്ടുന്നത്, മാറി മാറിയിട്ടാണ്. ഒരു സാധ്യതകളും ഇന്ന് വരെ കാലം വരെ ഉണ്ടാകാത്ത നാടുകളിൽ വരെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം
ഒരു ബോധവും ഒരു ഓർമ്മയും ഇതിൽ നിന്നൊക്കെ ഒരു പാഠവുമൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാകണം. എല്ലാ കാര്യങ്ങൾ കൊണ്ടും നമ്മൾ എത്രയോ സമാധാനപൂർവമായി ജീവിതം നമ്മൾ നയിക്കുന്നു. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കിടപ്പറയിലേക്ക് രാത്രി കിടക്കാൻ പോകുമ്പോൾ റസൂൽ നടത്തുന്ന നിരന്തരമായി നടത്തുന്ന ഒരു പ്രാർത്ഥന ഉദ്ധരിക്കുന്നുണ്ട്. ആലോചിച്ചു, നമ്മളൊക്കെ രാത്രി സുഖമായി സമാധാനപൂർവമായി ലൈറ്റും അതുപോലെ തന്നെ ഫാൻ ഒക്കെ ഓഫാക്കി ഫാനും എ സിയൊക്കെ ഇട്ട് നല്ല സുഖമായിട്ട് കിടക്കണം, ഒരു പേടിയില്ല, ഒരു ബേജാറുമില്ല, സന്തോഷത്തിലാ, പേടി ഉണ്ടാവണം എന്നല്ല, അങ്ങനെ സുരക്ഷിതമായി കഴിയുന്നു നമ്മൾ. അല്ലാഹു റസൂൽ അങ്ങനെ രാത്രി കിടക്കാൻ നേരത്ത് റസൂൽ പ്രാർത്ഥിക്കുന്നതാണ്, അൽഹംദുലില്ലാഹി അല്ലദി അത്അമനാ വസഖാനാ, വിശപ്പ് ശമിക്കുമാറ് ഭക്ഷണം നൽകി, ദാഹം മകറ്റുമാറ് വെള്ളം നൽകി, വകാഫാനാ വആവാനാ, ഞങ്ങൾക്ക് മതിയാഗോളമുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി, അതുപോലെ തന്നെ ഞങ്ങൾക്ക് അഭയം പ്രാപിക്കാനുള്ള അഭയസ്ഥാനങ്ങളാകുന്ന ഭവനങ്ങൾ ഒരുക്കി, സുരക്ഷിതമായ ഭവനങ്ങൾ ഒരുക്കി തന്ന റബ്ബേ, നിനക്കാണ് സർവസ്തുതിയും. കയറിക്കിടക്കാൻ മഴയെയോ കാറ്റിനെയോ അതല്ലെങ്കിൽ ചൂടിനെയോ വെയിലിനെയോ പേടിക്കാതെ സുരക്ഷിതമായി കയറിക്കിടക്കാൻ ഒരിടം തന്ന്, അതുപോലെ തന്നെ വിഭവങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയ, വിശപ്പിന് ഭക്ഷണം നൽകി, ദാഹത്തിന് വെള്ളം നൽകി ഞങ്ങളോട് കരുണ കാണിച്ച റബ്ബേ, നിനക്കാണ് സർവസ്തുതിയെന്ന് ഓരോ ദിവസവും കിടപ്പറയിലേക്ക് പോയി കിടക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് റസൂൽ അവിടുന്ന് ഓർക്കുകയാണ്, എന്ത് പറഞ്ഞിട്ടെന്നറിയോ, ഫകം മിമ്മൻ ലാ കാഫിയ ലഹു വലാ മുഖ്വിയ, ജീവിതം ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ വിഭവങ്ങളില്ലാത്ത എത്ര എത്ര ആളുകളാണ്, അതുപോലെ തന്നെ വലാമുഅ്വിയ, കയറിക്കിടക്കാൻ ഒരു വീടില്ലാത്ത, തണുപ്പിൽ നിന്ന് ചൂടിൽ നിന്ന് മഴയിൽ നിന്ന് കാറ്റിൽ നിന്ന് കോളിൽ നിന്ന് അഭയം പ്രാപിക്കാൻ ആശ്വാസം പകരാൻ കയറിക്കിടക്കാൻ ഒരു വീടില്ലാത്ത സൗകര്യങ്ങളില്ലാത്ത എത്രയെത്ര ആളുകളാണെന്ന് റസൂലുള്ള ഓർക്കുമായിരുന്നു എന്നാണ്. നിങ്ങൾ ആലോചിച്ചോക്ക് ഈ ഒരു പ്രാർത്ഥനയ്ക്ക് ഈ സമയത്ത് എത്രത്തോളം ജീവിതത്തിൽ അർത്ഥവത്താണ് എന്ന്. നമ്മൾ കിടക്കുന്ന അതേ സെക്കൻഡിൽ അതേ നിമിഷത്തിൽ നമ്മുടെ നാടിന്റെ അങ്ങേ തലക്കലും ഇങ്ങേ തലക്കലും മറ്റു സംസ്ഥാനങ്ങളിലും തെക്കു പ്രദേശങ്ങളിലൊക്കെ വീടും കിടപ്പാടും നഷ്ടപ്പെട്ടിട്ട് ഓടിപ്പോവാണ്, പലരും മരിച്ചു പോവുകയാണ്, ക്യാമ്പുകളിലേക്ക് താമസം മാറുകയാണ്, നമ്മൾ സമാധാന അന്തരീക്ഷത്തിൽ സുഖമായി നമ്മൾ കിടക്കുകയാണ്. സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന, ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ പതിവാക്കുക. അത്തരക്കാരായ ആൾ ഈ അള്ളാഹുവിന്റെ അദാബുകളിൽ നിന്ന് പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടുക. അതുപോലെ തന്നെ അള്ളാഹുവിന് ശുക്ർ കാണിച്ചുകൊണ്ട് നന്ദിയുള്ളവരായി ജീവിക്കുക. അള്ളാഹുവിനെ ധിക്കരിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. പ്രയാസപ്പെടുന്ന ആളുകൾക്ക് സഹായങ്ങളും സഹകരണങ്ങളും നമ്മുടെ കഴിവിന്റെ പരമാവധി എത്തിച്ചു കൊടുക്കുക. സർവശക്തനായ നാഥൻ ഇതുപോലെയുള്ള കെടുതികളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. കൂടുതൽ അള്ളാഹുവിനെ ഓർക്കാൻ, നിരന്തരമായി അള്ളാഹുവിനെ സ്മരിക്കാൻ, കൂടുതൽ റബ്ബിലേക്ക് അടുക്കാൻ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുള്ള വലുതും ചെറുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അർഹമുർ റഹീമായ റബ്ബവന്റെ റഹ്മത്ത് കൊണ്ട് ഫളൽ കൊണ്ട് പൊറുത്ത് മാപ്പ് നൽകി നമ്മോടുള്ള അള്ളാഹു കരുണ കാണിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ നല്ലവരായി ജീവിച്ച് നല്ലവരായി മരണം വരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുച്ചരിച്ച് മരണം വരിക്കാനുള്ള മഹത്തായ സൗഭാഗ്യം നൽകി ഞങ്ങളോട് നീ കരുണ കാണിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ, ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ മക്കളിൽ ഖൈറും ബറക്കത്തും നിഅമത്തും ചൊരിയണേ നാഥ. അള്ളാഹുവേ, ഞങ്ങളുടെ ഇണകളെയും ഞങ്ങളുടെ മക്കളെയും സ്വാലിഹ്യങ്ങളാക്കണേ റഹ്മാനെ. ഇരു ലോകത്തും ഞങ്ങൾക്ക് അവരെ ഗുണപ്രദമാക്കി നീ മാറ്റണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണേ റഹ്മാനെ. അവർക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവർക്ക് നീ സ്വർഗം പ്രദാനം ചെയ്യണേ റഹ്മാനെ. അവരുടെ കബറിടങ്ങൾ ജന്നാത്തുൽ ഫിർദൗസിന്റെ പൂന്തോപ്പുകളാക്കി മാറ്റണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ സമ്പത്തിൽ, ഞങ്ങളുടെ ജോലിയിൽ ഞങ്ങൾക്ക് ഖൈറും ബറക്കത്തും നിഅമത്തും ചൊരിയണേ റഹ്മാനെ. ഞങ്ങളുടെ സമ്പാദ്യം 100% ഹലാലായ സമ്പാദ്യമാക്കി തീർക്കണേ റഹ്മാനെ.
ഹറാമായ ഒരു അംശം പോലും കൂടിക്കലരാതെ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നല്ലവരായി ജീവിച്ച് നല്ലവരായി ഈമാനോടുകൂടെ തൗബയോടുകൂടെ മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽമുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാത്തി വയാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്റനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റനാ വഅജ്ർ വാലിദൈനാ മിനന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക.